ഹലോ ഫ്രണ്ട്സ്, സുനീറാസ് ബാംഗ്ലൂർ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് റവയും ആട്ടയും ഉപയോഗിച്ച് 5 മിനിറ്റിൽ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് നല്ല പഞ്ഞി പോലുള്ള റവ അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇതിന് വേണ്ട സാധനങ്ങൾ: റവ 1 കപ്പ്, ആട്ട 1/4 കപ്പ്, ഉപ്പ് 1/2 ടീസ്പൂൺ, ബേക്കിംഗ് സോഡ 1 ടീസ്പൂൺ, പാല് 1/2 കപ്പ്. ഇത് ഇളം ചൂടുള്ള പാലാണ്. പാലിന് പകരം വെള്ളവും ചേർക്കാവുന്നതാണ്. ഞാൻ പാലാണ് ചേർത്തിരിക്കുന്നത്. പാല് ചേർത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. ഇനി നമുക്ക് ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് മാറ്റി വെക്കാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വന്നു കഴിഞ്ഞാൽ തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതുപോലെ ഓട്ടയായി വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൾഭാഗവും വെന്തിട്ടുണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഇത് തിരിച്ചിടേണ്ട ആവശ്യമില്ല. ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ള മാവും ഇതുപോലെ ചുട്ടെടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ അപ്പം ഏത് കറിയുടെ കൂടെയും ചട്ടിനിൻ്റെ കൂടെയും കഴിക്കാൻ നല്ലൊരു ടേസ്റ്റിയും കൂടിയാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. താങ്ക് യു.